ചെയ്താലോ? അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ബീക്കോണും ചിക്കനും പനീറും നമ്മള് ഫിംഗർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് കേർഡ്, 1 കപ്പ് കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, 4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ. ബാറ്റർ ഉണ്ടാക്കാൻ ആവശ്യത്തിന് വെള്ളം, പിന്നെ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് ഓയിൽ. അപ്പൊ നമ്മളെ ബൗളിലേക്ക് നമ്മളെ കോൺഫ്ലവറും തൈരും പിന്നെ മുളക് പൊടി, ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടീസ്പൂൺ ബാറ്റർ നമ്മളെ ഫിംഗേഴ്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഫിംഗേഴ്സും നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഇനി ഇതിനെ 1 മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. 1 അവറിന് ശേഷം നമുക്കിത് ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. മൂന്ന് ഫിംഗേഴ്സും നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്രേസി ഫിംഗർ റെഡി ആയിട്ടുണ്ട്. എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ ആൻഡ് പ്രസ് ദ ബെൽ ബട്ടൺ ഫോർ നോട്ടിഫിക്കേഷൻ. താങ്ക് യു.